So guys, ചങ്ങുകളെ അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അതായത് ആഗോള ഗ്രാമം അങ്ങനെയും പറയും. ഇത് നാഷണൽ ഡേ പ്രമാണിച്ച് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യസ്ത കാഴ്ചകൾ ഇതിന്റെ അകത്ത് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ പുതിയ ഗ്ലോബൽ വില്ലേജിന്റെ അപ്പൊ നിങ്ങൾ ഒരുപാട് ഗ്ലോബൽ വില്ലേജ് കണ്ടിട്ടുണ്ടാവും അല്ലേ? പക്ഷെ അതിൽ വ്യത്യസ്തമായിട്ട് അവിടെ എന്തൊക്കെ ഉണ്ട് എന്ന് നമുക്ക് പോയി തന്നെ കാണാം അല്ലേ? ഉള്ളതാണ് ഇവിടെ. ഇതിന്റെ അടുത്ത് ഇങ്ങനെ ടിക്കറ്റ് കൗണ്ടർ കാണാൻ സാധിക്കും. നമുക്ക് ടിക്കറ്റ് എടുക്കാം അല്ലേ? അപ്പോ ഇവിടെ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് കൗണ്ടർ പൈസ, അപ്പോ ടിക്കറ്റ് പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സൺഡേ തൊട്ട് അല്ലേ? അതായത് ഞായറാഴ്ച മുതലേ വ്യാഴാഴ്ച വരെ 25 ദിറാംസ്. പിന്നെ വെള്ളി ശനി ഈ രണ്ട് ദിവസങ്ങൾ പോവാണെങ്കിൽ 30 ദിറാംസ്. ഓൺലൈൻ പേ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് 2250 അകത്ത് നമുക്ക് എൻട്രി ചെയ്യാനുണ്ട്. നമുക്ക് ട്രോളി, പിന്നെ വീൽ ചെയർ, പിന്നെ ബേബി കാർട്ട്, ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ ഷോപ്പാണ് ഇവിടെ കാണുന്നത്. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്ത് കാണുന്ന പറഞ്ഞാൽ പാകിസ്ഥാൻ പൗലിയൻ, അതുപോലെ തന്നെ യുഎഇ പൗലിയൻ പോലത്തെ ഓരോ നിരനിരായിട്ടുള്ള പൗലിയനുകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ട്രാൻസ്പോർട്ട് സ്റ്റേഷനായി വരാൻ വേണ്ടി നമുക്ക് മാൾ ഓഫ് എംബ്രേസിൽ മെട്രോയിൽ ഇറങ്ങിയതിന് ശേഷം നമുക്ക് അവിടുന്ന് ബസ്സിൽ ഗ്ലോബൽ വില്ലേജ് ബസ് ഏകദേശം 1 മണിക്കൂറൊക്കെ എടുക്കും ഇവിടെ വരാൻ വേണ്ടി. നല്ല കോമൺ ആയിട്ടുള്ള ഒരു സ്റ്റേജ് ആണ്. അപ്പൊ ഇവിടെ എൻട്രി ഫ്രീ ആയാണ് ഉള്ളത്. ഇവിടുത്തെ വരയ്ക്ക് ഓരോരോ രാജ്യത്തിന്റെ പവലിയൻ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിലീവ് ഇറ്റ് ഓർ നോട്ട്, ഗ്ലോബൽ വില്ലേജ് ദുബായ്, ഇത് അഡ്വഞ്ചർ പ്രോഗ്രാം അകത്തുനിന്ന് നടക്കുന്നുണ്ട്. ഇത് മുതലല്ലേ? മുതലാണോ? ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാല് 10 വയസ്സിന് താഴെയുള്ള കുട്ടികള് കേറാൻ പാടില്ല. അപ്പൊ ഗൈസ്, അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാല് നമുക്ക് ഇവിടുത്തെ ഓരോ ഗെയിമുകളും പ്ലേ ചെയ്യാൻ വേണ്ടി പോയിന്റ് കാർഡ് ഉണ്ടാവും. ആ കാർഡ് നമുക്ക് ആദ്യം കൗണ്ടറിൽ നിന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് ഓരോ ഗെയിമുകളും ഇവിടെ പ്ലേ ചെയ്യാൻ സാധിക്കും അല്ലേ? ഇത് കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ ആണ് ഇവിടെ കാണുന്നത്. Thank you.
ഒമാൻ പവലിയൻ ആണ്, അഫ്ഗാനിസ്ഥാൻ പവൻ, ജപ്പാൻ, തായ്ലാന്റ് തായ്ലാന്റ് അതുപോലത്തെ പവലിയനുകൾ നേരെ നിരയായിട്ടാണ് ഇവിടെ ഉള്ളത്. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്ത് ആ സൈഡിലായി കാണുന്നത് കണ്ട ചൈന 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 ഈ കാണുന്നത് റെസ്റ്റോറന്റ് അതൊക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫേമസ് പൊറോട്ട കബാബ് എന്ന് പറഞ്ഞിട്ട്. ഇത് റെയിൽവേ മാർക്കറ്റ് അല്ല, ഇത് റെയിൽവേ മാർക്കറ്റ് എന്നാണ് ഇതിന്റെ പേര്. ട്രഡീഷണൽ പ്രോഗ്രാമും തോന്നുന്നുണ്ടല്ലേ. കാണുന്നത് ചൈനയുടെ ഒരു പ്രൊഡക്റ്റുകളാണ് നിങ്ങളിപ്പോ കാണുന്നത്. അതേപോലെ കുട്ടികൾക്ക് കണ്ണടകള് കണ്ണാടികള് എല്ലാം ഉണ്ട് കുട്ടികൾ. അപ്പോ ഇതൊക്കെ തന്നെ ഉള്ളത്. അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം, അടുത്ത പവനിലേക്ക് പോയെങ്കിലും പോകുന്നത് ഒമാന്റെ പവലിലാണ്. ഒമാന്റെ പവലില് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പൊ ഇതാ ഒമാൻ പവലിന്റെ അകത്തുള്ള കാഴ്ചകളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ കാണുന്നത് വേറെ അത്തർ, അതേമാതിരി സ്പ്രേ, ഈത്തപ്പഴം, വറുത്തകള് അതൊക്കെയാണ് കാണുന്നത്. അപ്പൊ ഇനി കാണുന്നത് അഫ്ഗാനിസ്ഥാൻ പവലിയൻ. അവിടെ നമുക്ക് എന്താണെന്ന് നോക്കാം. അഫ്ഗാനിസ്ഥാൻ പവലിയന്റെ ആദ്യമായി കാണുന്നത് തന്നെ ഇത് സഫ്രാൻ, സഫ്രാനിന്റെ ഒരു കൂമ്പാരാണ് ഇവിടെ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞാല് നെറ്റ്സ്, നെറ്റ്സ് ഐറ്റം എല്ലാം സാധാരണ ഉള്ള പോലെ ഉണ്ട്. അപ്പൊ നമുക്ക് നോക്കാം അതിന്റെ ഉള്ളിൽ കയറിട്ട്. ദിസ് വൺ വാട്ട് പിരി ഇത് അഫ്ഗാനി ഹലുവ. അഫ്ഗാനി സ്വീറ്റ്സ് അല്ലേ. മേക്കിംഗ് ഫ്രഷ് തമീം ഉണ്ടാക്കുന്നത്. അടുത്തത് നമുക്ക് അമേരിക്കന്റെ ഡ്രസ്സുകള് അതുപോലത്തെ ഒരുപാട് ഏകദേശം ഒരാഴ്ച വേണം എന്നാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അവിടെ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അറബികളുടെ ഒരു സോങ് അവര് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അടുത്തൊരു യു ഐ പവലിയൻ കാണുന്നുണ്ട്. അവിടെ നമ്മള് പോയിട്ടില്ല, അടുത്ത യു ഐ പവലിയനിലേക്ക് പോവാം. അറബികളുടെ ട്രഡീഷണൽ ഭക്ഷണമായ കൈമത്ത് അതിന്റെ ഒരു ഷോപ്പാണ്. കാണുന്നത് കിഡ്സ് തിയേറ്റർ, അതായത് കുട്ടികൾക്കുള്ളൊരു ഗെയിമാണ്. അതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്താണെന്ന് അവിടെ ചെന്ന് നോക്കാം. അപ്പോ അടുത്തത് നമ്മള് കാണാൻ പോകുന്നത് യു ഐ പവലിയൻ ആണ്, അതായത് നമ്മള് ഇവിടെ ജോലി ചെയ്യുന്ന രാജ്യത്തിന്റെ പവലിയനാ യു ഐ പവലിയൻ. അവിടെ കൃതമായ ഓരോ ഇത് സിമ്പിളുകളാണ് ഈ കാണിക്കുന്നത്. പിന്നെ ആണല്ലോ അതൊക്കെയാണ് കാണിക്കുന്നത്. അതൊക്കെ നമുക്ക് ഇവിടെ ഭക്ഷണങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് ഓരോ സ്റ്റാളുകൾ ഇവിടെ കാണാൻ കഴിയും. സോ ഗൈസ്, അപ്പോ ഇവിടെ വന്നു കഴിഞ്ഞാല് ഒരു ദിവസം കൊണ്ടൊന്നും തീരാത്ത ഒരു പൗലിനാണ് ഇവിടെ ഉള്ളത്. ഫർണിച്ചർ അല്ലെ, കുറെ ലൈറ്റുകളെല്ലാം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് കണ്ടോ നല്ല നല്ല ഷോക്ക് വെക്കാനുള്ള തുർക്കിയുടെ വെറൈറ്റി സീറ്റ്സുകളാണ് കാണുന്നത്. തുർക്കീഷ് ഐസ്ക്രീമിന്റെ കൗണ്ടർ ആണ് ഇവിടെ ഉള്ളത്.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇനിയും ഒരു അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം അല്ലേ, അടുത്ത അവസരത്തിൽ.